ഇന്നത്തെ നവരാത്രി മണ്ഡപം ആറാം ദിവസമാണ്. ഇന്ന് ഈ ഒരു കീർത്തനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വരവും ജതിയും എല്ലാം ചേർന്ന് ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു സുഖം. ഈ ഒരു സുഖം നമുക്ക് കേട്ട് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ, അത്രയധികം ആകർഷണീയമായ ഒരു കീർത്തനമാണിത്. പന്തുവരാണി രാഗത്തിൽ ഈ ഒരു കീർത്തനത്തെ ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിലെത്തുന്നത് പാലക്കാട്ടിലെ നവരാത്രി മണ്ഡപങ്ങളാണ്. ആദ്യമായി എൻ്റെ അച്ഛൻ ഒറ്റപ്പാലം അതുപോലെ ഷൊർണൂർ തിരുവില്ലാമല മേഖലകളിൽ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബാല്യകാലത്ത്. അങ്ങനെ അവിടുത്തെ ക്ഷേത്രങ്ങളുമായിട്ടുള്ളൊരു ബന്ധം അച്ഛൻ പുലർത്തിയിരുന്നത് കൊണ്ട് ചെമ്പൈ അവസാനമായി പാടിയ പൂഴിക്കുന്ന് ക്ഷേത്രം, അതുപോലെ തന്നെ ഒറ്റപ്പാലം വെങ്ങേരി ക്ഷേത്രം തുടങ്ങിയവയിലെല്ലാം കച്ചേരികൾ ഞാൻ ഓർക്കുന്നു. അതുപോലെ ഹരീഷ് ശിവരാമകൃഷ്ണനെ പോലുള്ളവർ അരങ്ങേറ്റം കുറിച്ച വേദികൾ ഷൊർണൂരിൽ, ഇങ്ങനെ ആ മേഖലയിൽ നിന്ന് ഞാൻ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസ കാലം ചിറ്റൂർ കോളേജിൽ തുടങ്ങിയപ്പോഴാണ് ചിറ്റൂർ കോളേജുമായിട്ടുള്ള ബന്ധം. എൻ്റെ സീനിയറായി അവിടെ അഭ്യസിച്ചുകൊണ്ടിരുന്ന മണിയേട്ടൻ, അതുപോലെ രംഗനാഥ് ശർമ്മ, സുരേഷ് തുടങ്ങിയവരെയൊക്കെ ഞാൻ ഓർക്കുന്നു. അവരുടെ കച്ചേരികളും ഇപ്പോൾ ഓർമ്മ വരുന്നു. പിന്നീട് ഞാൻ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പുതുക്കോട്, അതുപോലെ തന്നെ വടക്കന്തറ തുടങ്ങിയ ശേഷം അവിടുത്തെ പ്രധാനപ്പെട്ട കച്ചേരികളെല്ലാം വായിക്കുവാൻ തുടങ്ങി. ഫ്യൂഷൻ പ്രോഗ്രാമും പിന്നീട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് എന്നെ ഏറെ സ്വാധീനിച്ച ഒരു നവരാത്രി മണ്ഡപം എനിക്ക് ലഭിച്ചത്. അത് ചെർപ്പശ്ശേരി പുത്തനാക്കൽ കാവിൽ തുടങ്ങിയ നവരാത്രി സംഗീതോത്സവമായിരുന്നു. ആ ഒരു സംഗീതോത്സവത്തിൻ്റെ ലഹരി എനിക്കൊന്നും മാറിയിട്ടില്ല. 9 ദിവസം അവിടെ തന്നെ താമസിച്ച് അങ്ങനെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുടെ കൂടെ ആദ്യമായി ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കച്ചേരിക്ക് മൃദംഗം വായിക്കുന്നത് അവിടെ വെച്ചാണ്. അതുപോലെ തന്നെ ഏറെ പ്രസിദ്ധരായിട്ട് ഒരുപാട് പേർ, കൈതപ്രം തിരുമേനി, അങ്ങനെ എത്രയോ പേർ അവിടെ വന്ന് കച്ചേരി നടത്തിയിട്ടുണ്ട്. ടി എം കൃഷ്ണ, മല്ലാടി ബ്രദേഴ്സ്, പി ഉണ്ണികൃഷ്ണൻ, അങ്ങനെ എത്രയോ പേർ. അതിനെല്ലാം പക്കമേളം വായിക്കുമ്പോഴുള്ള ഒരു സുഖം അവിടുത്തെ ആസ്വാദകരും അതുപോലെ ആയിരുന്നു. അന്ന് ഈ ഒരു സംഗീതോത്സവം നടത്തുവാനായി ഏറെ അവിടെ മുന്നിട്ട് നിന്ന വ്യക്തികൾ എൻ്റെ പിതൃതുല്യനായിട്ടുള്ള കുമാരേട്ടൻ, അതുപോലെ എസ് കെ ശ്രീകുമാർ, ഈ അടുത്ത് വിടപറഞ്ഞ ഡോക്ടർ കൃഷ്ണദാസ്, അതുപോലെ രാജേന്ദ്രൻ തുടങ്ങിയവരെയൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അന്നാണ് ആ ഒരു വേദിയിൽ വെച്ചിട്ടാണ് എനിക്ക് ആദ്യമായി ഒരു നല്ലൊരു അവാർഡ് കിട്ടിയത്, കലാപ്രവീണ എന്ന് പറഞ്ഞ ഒരു അവാർഡ്. ആ സംഗീതോത്സവ വേദിയിൽ വെച്ച് പത്മഭൂഷൺ പി ലീലയാണ് എനിക്ക് സമ്മാനിച്ചത്. ആ ചിത്രവും എൻ്റെ മനസ്സിൽ ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നു. അങ്ങനെ നവരാത്രി മണ്ഡപങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് ശേഷം ഞാൻ ഒരുപാട് വേദികൾ, എൻ്റെ അടിമക്കാവായിട്ടുള്ള പെരിങ്ങോട്ടുകാവിൽ അവസാനത്തെ വർഷം വരെ നടത്തിയ നവരാത്രി സംഗീതോത്സവങ്ങളുടെ ഓർമ്മയിൽ നിന്നുകൊണ്ട് തന്നെ പാലക്കാട് എന്നും എന്നെ സ്വാധീനിച്ച ഒരു ജില്ലയാണ്. അതുപോലെ ഇന്ന് ഈ കീർത്തനം പാടുന്നത് പാലക്കാട്ടുകാരിൽ ഏറെ പ്രസിദ്ധനായ ശ്രീ കല്ലേക്കുളങ്ങര അനിൽകുമാർ, എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള അനിൽ, ചിറ്റൂർ കോളേജിൽ നിന്നും MA ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ ഒരു ഗായകനാണ്. മാത്രമല്ല ഒരുപാട് നല്ല നല്ല വേദികളിൽ കർണാടക സംഗീതമായാലും സിനിമാ ഗാനമായാലും അദ്ദേഹം ഒരുപോലെ ശ്രദ്ധയോടുകൂടെ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു ഗായകനാണ്. അതുപോലെ ഇന്ന് വയലിൻ വായിക്കുന്നത് തൃപ്പൂണിത്തുറയുടെ അഭിമാനമായ വിഷ്ണു ചന്ദ്രമോഹൻ. വിഷ്ണു ആകാശവാണിയിൽ ഗ്രേഡുള്ള ഒരു കലാകാരനാണ്. മാത്രമല്ല അദ്ദേഹം വിദേശത്ത് പോലും നവരാത്രി മണ്ഡപത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വാധീനമുള്ള ഒരു കലാകാരനാണ്. ഏറെ സ്നേഹമുള്ള വിഷ്ണു, ഏറെ കഴിവുള്ള വ്യക്തി കൂടിയാണ്. ഇവർ രണ്ടുപേർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് ഇന്ന് ഇവരോടൊപ്പം ഞാനും പങ്കുചേരുന്നു. നിങ്ങൾക്കായി ഇതാ 6ാമത്തെ ദിവസം. Oh,
Yeah.